അക്യുഅമേസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനി, ജലദോഷം, തുമ്മൽ ഇതുപോലെ ശരീരത്തിനെ ശുദ്ധീകരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ചുമ. സാധാരണയിൽ കഫം മലത്തിലൂടെയും ജലദോഷത്തിലൂടെയും പുറന്തള്ളുന്നതാണ്. എന്നാൽ കഫത്തിൻ്റെ ആധിക്യം കൊണ്ടോ പഴക്കം കൊണ്ടോ പൂർണ്ണമായി പുറന്തള്ളാൻ കഴിയാതെ വരുമ്പോൾ ചുമയിലൂടെ ശരീരം കഫത്തെ പുറന്തള്ളാൻ ശ്രമിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ അല്പം ലങ്സിലേക്ക് കടന്നാൽ ഉടനെ ചുമയിലൂടെ പുറന്തള്ളും. ഇത് അനുഭവിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ചുമ സംരക്ഷകനാണെന്നതിൽ മറ്റൊരു തെളിവും വേണ്ടതില്ല. എത്ര ചുമച്ചാലും കഫം പുറന്തള്ളാൻ കഴിയാതെ തുടർച്ചയായി ചുമക്കുന്നവരുണ്ട്. അതുപോലെ കാലാവസ്ഥ മാറ്റങ്ങൾ കൊണ്ടും പൊടിപടലങ്ങൾ കൊണ്ടും ചുമക്കുന്നവരുണ്ട്. ഇതെല്ലാം ശരീരത്തിനെ സംരക്ഷിക്കാനാണ് എന്ന യാഥാർത്ഥ്യ ബോധം നമുക്ക് വേണം. ലങ്സിലെ വേസ്റ്റുകൾ പുറന്തള്ളാതെ ചുമയെ അടിച്ചമർത്തിയാൽ ശ്വാസനാളികളിൽ കഫം അടിഞ്ഞുകൂടുകയും ശ്വാസതടസ്സം അനുഭവിക്കേണ്ടി വരും. ലങ്സിലെ വേസ്റ്റുകൾ പൂർണ്ണമായി പുറന്തള്ളാൻ ഭക്ഷണം കുറയ്ക്കുകയും രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുകയും നേരത്തെ ഉറങ്ങുകയും ചെയ്യുക. കൂടെ അക്യുപങ്ക്ചർ ചികിത്സ ചെയ്താൽ നല്ലൊരു റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ചികിത്സയിലേക്ക് കടക്കാം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ചികിത്സ ലീഫ് തെറാപ്പിയാണ്. ഇത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഈ ഒരു ഇലയും അതുപോലെ വെളുത്തുള്ളിയുമാണ് നമുക്ക് വേണ്ടത്. മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ തള്ളവിരലിൻ്റെ താഴ്ഭാഗത്താണ് ലങ്സിൻ്റെ കറസ്പോണ്ടൻസ് ഏരിയ വരുന്നത്. ഇവിടെ നമുക്ക് പനിക്കൂർക്കയുടെ ഇല വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഇല വെക്കുന്ന സമയത്ത് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത് സൂര്യപ്രകാശം തട്ടുന്ന ഭാഗമാണ് നമ്മുടെ സ്കിന്നിൽ ടച്ച് ചെയ്യേണ്ടത്. ഇത് തല കീഴായിട്ടാണ് നാം ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇതുപോലത്തെ പേപ്പർ ടേപ്പ് ഉപയോഗിച്ചിട്ടാണ് നാം ഒട്ടിക്കേണ്ടത്. ഈ ഒരു ഷേപ്പിൽ നാം പനിക്കൂർക്കയുടെ ഇല ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ വെളുത്തുള്ളി നാം ഒട്ടിക്കുന്നത് നടുവിരലിൻ്റെ നടുവിലാണ് നാം ഒട്ടിച്ചു കൊടുക്കുന്നത്. ലങ്സിൻ്റെ മറ്റൊരു കറസ്പോണ്ടൻസ് ഏരിയയാണ് ഇത്. ഈ ഭാഗത്ത് നാം വെളുത്തുള്ളി ഇതുപോലെ മുറിച്ചെടുക്കുക. ശേഷം ഒരു പീസ് ഈ ഒരു ഭാഗത്തും മറ്റൊരു പീസ് മറുഭാഗത്തുമായി ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ പേപ്പർ ടേപ്പിൽ വെച്ച ശേഷം നമ്മുടെ ലങ്സിൻ്റെ മറ്റൊരു കറസ്പോണ്ടൻസ് ഏരിയയിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഇത് രാത്രിയിൽ ചെയ്ത് രാവിലെ എടുത്ത് ഒഴിവാക്കാം. അല്ലെങ്കിൽ പകലാണ് ചെയ്യുന്നതെങ്കിൽ 2 മണിക്കൂർ വരെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇങ്ങനെ 21 ദിവസം വരെ നമുക്ക് തുടർച്ചയായി ചെയ്യാവുന്നതാണ്. ചുമ കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.